എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പെൻഷൻ സംബന്ധമായിട്ട് വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സ്വാമ്യ സുരക്ഷാ പെൻഷനും ക്ഷേമ പെൻഷനും വാങ്ങുന്ന ആളുകൾക്കുൾപ്പെടെയുള്ള നാല് അറിയിപ്പുകളാണ് വീഡിയോയിലുള്ളത്. സാമൂഹ്യസുരക്ഷാ പെൻഷൻ അറിയിപ്പാണ് ആദ്യം പറയുന്നത്. സാമൂഹ്യസുരക്ഷാ പെൻഷൻ സെപ്റ്റംബർ മാസത്തെ കുടിശ്ശിക വിതരണം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടിലേക്കുള്ള ആളുകൾക്ക് ഇതിനകം എത്തിക്കഴിഞ്ഞു. കൈകളിലാണ് ഇപ്പോൾ വിതരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. 5-ാം തീയതിക്ക് മുമ്പായി എല്ലാ ആളുകൾക്കും തുക എത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഒക്ടോബർ മാസത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഒരു അറിയിപ്പും വന്നിട്ടില്ല. കൂടുതൽ വൈകാനാണ് സാധ്യത. കാരണം ഈ മാസം സർക്കാർ പെൻഷനും ശമ്പളവും കൊടുക്കാൻ തന്നെ 2,000 കോടി കടമെടുക്കുന്ന നടപടികൾ ഇന്ന് സർക്കാർ ആരംഭിക്കുകയാണ്. അത് നൽകിയതിന് ശേഷമേ സാമൂഹ്യസുരക്ഷാ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് സർക്കാർ കടക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒക്ടോബർ മാസത്തെ പെൻഷൻ നവംബർ അവസാനത്തോടുകൂടി പ്രതീക്ഷിച്ചാൽ മതി. നവംബർ മാസത്തെ പെൻഷൻ ഈ മാസം വിതരണം ഉണ്ടാകുകയില്ല. ക്രിസ്മസിനോടൊപ്പം ഡിസംബർ മാസത്തെയും നവംബർ മാസത്തെയും ഒരുമിച്ച് 3,200 രൂപയായിരിക്കും വിതരണം ചെയ്യുക. മറ്റു പെൻഷൻ അറിയിപ്പുകൾ നോക്കുകയാണ് എങ്കിൽ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡിൽ നിന്നും വിവിധ പെൻഷനുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നവർ 2023 മുതൽ തുടർന്നും പെൻഷൻ ലഭിക്കുന്നതിനായി അക്ഷയയിൽ നിന്നും ലഭിക്കുന്ന ജീവൻ പ്രമാൺ അല്ലെങ്കിൽ ഗസറ്റഡ് ഓഫീസറോ ബന്ധപ്പെട്ട മെഡിക്കൽ ഓഫീസറോ നൽകുന്ന ലൈഫ് സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡിൻ്റെ കോപ്പി, പെൻഷൻ പാസ്ബുക്ക് അല്ലെങ്കിൽ പെൻഷൻ കാർഡിൻ്റെ കോപ്പി, നിലവിൽ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി, കേരള ബാങ്കിലാണെങ്കിൽ പെൻഷൻ കൈപ്പറ്റുന്നവർ പുതുക്കിയ ബാങ്ക് അക്കൗണ്ട് നമ്പർ, IFSC കോഡ് എന്നിവ സഹിതം December 31 കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡിൻ്റെ തിരുവനന്തപുരം ജില്ലാ ഓഫീസിൽ എത്തിക്കണമെന്ന് ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ 6 മാസത്തെ പെൻഷൻ കുടിശ്ശിക്കയാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി ആളുകൾക്ക്. പക്ഷേ 2023 മുതൽ പെൻഷൻ തുടർന്നും ലഭിക്കണമെങ്കിൽ ഈ രേഖകളെല്ലാം ഹാജരാക്കേണ്ടതുണ്ട്. മറ്റൊരു പെൻഷൻ അറിയിപ്പ്, കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്നും വിരമിച്ച മുഴുവൻ പെൻഷൻകാരും എല്ലാ വർഷവും സമർപ്പിക്കേണ്ട ജീവൽ പത്രിക, നോൺ എംപ്ലോയ്മെൻറ്റ് സർട്ടിഫിക്കറ്റ് എന്നിവയും ഫാമിലി പെൻഷൻ വാങ്ങുന്നവർ ജീവൻ പത്രികയോടൊപ്പം പുനർവിവാഹം നടന്നിട്ടില്ല എന്ന സർട്ടിഫിക്കറ്റും സമർപ്പിക്കണം. അവസാന തീയതി November 20. November 2 മുതൽ സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ് സർവകലാശാല ഫിനാൻസ് വിഭാഗത്തിൽ സ്വീകരിക്കും. ഈ വർഷവും ജീവൻ പ്രമാൺ എന്ന ഓൺലൈൻ സംവിധാനം വഴി ജീവൻ പത്രിക സമർപ്പിക്കാവുന്നതാണ്. കൃത്യസമയത്ത് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്നവർക്ക് മാത്രമേ ഡിസംബർ മുതൽ പെൻഷൻ ലഭിക്കുകയുള്ളൂ. സർട്ടിഫിക്കറ്റിൻ്റെ മാത്രം സർവകലാശാല വെബ്സൈറ്റിലെ പെൻഷനൈസ് പോർട്ടലിൽ നിന്നും ലഭിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ പെൻഷൻ പ്രായം 60 ആക്കി ഏകീകരിച്ച് ധനവകുപ്പ് ഉത്തരവിറക്കി. നിലവിൽ പല സ്ഥാപനങ്ങളിലും വ്യത്യസ്ത പ്രായമാണ്. വിവിധ സമിതികളുടെ റിപ്പോർട്ട് അംഗീകരിച്ചാണ് സർക്കാരിൻ്റെ പുതിയ നടപടി. എന്നാൽ നിലവിൽ വിരമിച്ച ആളുകൾക്ക് ഈ ഉത്തരവ് ബാധകമല്ല. ഇതിനെതിരെ ഇപ്പോൾ SFI ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി യുവജന സംഘടനകൾ രംഗത്ത് വന്നിട്ടുണ്ട്. അറിയിപ്പ്, അംശാദായ കുടിശ്ശിക വന്ന് 2-ലധികം തവണ അംഗത്വം നഷ്ടപ്പെട്ട തിരുവനന്തപുരം ജില്ലയിലെ തയ്യൽ തൊഴിലാളികൾക്ക് അവരുടെ അംഗത്വം പുനഃസ്ഥാപിച്ച് നൽകുന്നതിനായി November 1 മുതൽ 30 വരെ അവസരം നൽകുന്നു. അപേക്ഷ, അംഗത്വം നഷ്ടപ്പെടാനുണ്ടായ കാരണം തെളിയിക്കുന്ന രേഖ, ക്ഷേമനിധി ID കാർഡ്, പാസ്ബുക്ക് എന്നിവ സഹിതം തിരുവനന്തപുരം ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസിൽ നേരിട്ട് ഹാജരാകണമെന്ന് ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. വിശദമായ വിവരങ്ങൾക്ക് 04-7-1-25-56-895 എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. നവംബർ മാസത്തെ പ്രവാസി ക്ഷേമ പെൻഷൻ 3,500 രൂപയും 3,000 രൂപയുടെയും വിതരണം വെള്ളിയാഴ്ചയോ വ്യാഴാഴ്ചയോ ഉണ്ടാകും. അവസാന അറിയിപ്പുകൾ ലഭിച്ചാൽ നിങ്ങളെ അറിയിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും. ബൈ ബൈ.